രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ ന്യായയാത്രയുമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വേളയിൽ നമുക്കൊപ്പം കെ സി വേണുഗോപാൽ ചേരുന്നുണ്ട്. വലിയ പിന്തുണയാണ് വഴിനീളെ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് പ്രതീക്ഷകൾ? അല്ല, ഇത് സത്യത്തിലൊരു ഹൃദയസ്പർശിയായിട്ടുള്ള പരിപാടിയായിരുന്നു ഇന്നലെ ഇന്നും. കാരണം നമ്മളെല്ലാം കണ്ടതാണ് മണിപ്പൂരിൻ്റെ വേദന. ഒരു ഇപ്പോഴും അത് നീറി പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വേദന ശമിച്ചു എന്ന് പറയാൻ പറ്റില്ല. കാരണം രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മിണ്ടില്ല, പരസ്പരം കാണാൻ അനുവദിക്കില്ല, പരസ്പരം ഒന്നു ചേരാൻ അനുവദിക്കാത്ത സാഹചര്യം ഇപ്പോഴും ഉള്ളത്. പക്ഷേ അവിടെ രാഹുൽ ഗാന്ധിക്ക് എല്ലാ വിഭാഗം ജനങ്ങളിലും വളരെ വളരെ ആവേശകരമായിട്ടുള്ള ഒരു റിസപ്ഷനാണ് കിട്ടിയത്. എല്ലാവരും വളരെ ഉള്ളു തുറന്ന് സംസാരിച്ചു. അവരുടെ പ്രശ്നങ്ങൾ രാഹുൽജി അവരോടും ഇൻട്രാക്ട് ചെയ്തു. ഒരു സത്യത്തിൽ ഒരു പ്രൗഡ് മൂമെൻ്റ് ആണ്. എന്ന് വെച്ചാൽ ഇത്രയും സംഘർഷഭരിതമായൊരു പ്രദേശത്തെ എല്ലാ വിഭാഗം ആളുകളും ഒരുപോലെ വിശ്വസിക്കുന്ന ഒരു നേതാവ് എന്നുള്ള നിലയിൽ അവർ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഉദ്ഘാടന വേദിയിൽ വെച്ച് നടത്തിയ ഒരു ഉറപ്പ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. മണിപ്പൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കുമെന്ന് റാലിയിൽ വെച്ച് ഉദ്ഘാടന വേദിയിൽ വെച്ച് പറയുന്നത് രാഹുൽ ഗാന്ധി എങ്ങനെയാണ് നടപടി? അല്ല, ഞങ്ങൾ തീർച്ചയായിട്ടും ഇത് ജനങ്ങളുടെ ഇടയിലുള്ള ഐക്യം ഉറപ്പിക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിന് ഞങ്ങൾ സഹായിക്കും. ഗവൺമെൻറ് പറഞ്ഞതുപോലെ ഞങ്ങൾ പിന്നെ സർക്കാർ വിരുദ്ധ പരിപാടിയാക്കിയിട്ട് മാറ്റാനല്ല ഇത് കൊണ്ടുവന്നത്. ഇത് മണിപ്പൂരിനെ സംബന്ധിച്ച് ഈ യാത്രയുടെ ഉദ്ദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ജനങ്ങളുടെ സ്നേഹം ശക്തിപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തുടങ്ങിയതാണ്. അത് ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെയും ഞങ്ങളുടെ ക്യാമ്പയിനിലൂടെയും ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ആളുകളുടെ വൈരം കുറച്ച് വരാറുണ്ട്. സർക്കാരാണ് അതിനകത്ത് മുൻകൈ എടുക്കേണ്ടത്. അവരെ കൂടുതലേക്ക് അത് സമ്മർദ്ദം വെല്ലുത്തുക എന്നുള്ളതാണ് ചെയ്യുന്നത്. മുന്നോട്ട് പോകുന്ന സമയത്ത് നാഗാലാൻഡ്, അതുകൊണ്ട് ആസാം സുരക്ഷാ പ്രശ്നമുണ്ട്, അതുപോലെ തന്നെ അനുമതി, അതൊന്നും ഞങ്ങൾ ഭയപ്പെടുന്നില്ല. ജനങ്ങളിൽ വിശ്വാസം ഉണ്ടാകുമ്പോൾ പിന്നെ എന്ത് സുരക്ഷയാ പ്രശ്നം? ഞങ്ങളെ ഇതിപ്പം ഞാൻ ചോദിച്ചോട്ടെ, കേന്ദ്രത്തിലെ ഏതെങ്കിലും മന്ത്രിമാർ ഈ പ്രദേശത്ത് വന്നിട്ടുണ്ടോ? ഇത്രയും നാളായിട്ട് ഇത്രയും മണിപ്പൂരിൻ്റെ രണ്ടാമത്തെ തവണയാണ് രാഹുൽ ഗാന്ധി വരുന്നത് മാത്രമല്ല അവരുടെ ഇടയിലൂടെ നടക്കുകയാണ് ചെയ്യുന്നത്. അതാരാ ചെയ്യുന്നത്? ഉദ്ഘാടന വേദിയിൽ ഇന്ത്യാസംഘത്തിലെ 10 പാർട്ടികളുണ്ടായിരുന്നു, പ്രതിനിധികളുണ്ടായിരുന്നു. ഇനി യാത്ര മുന്നേറി പശ്ചിമ ബംഗാളിലേക്കും ഉത്തർപ്രദേശിലേക്കും പോകുമ്പോൾ മമതാ ബാനർജി അതുപോലെ തന്നെ അഖിലേഷ് യാദവ് അവരുടെ ഒരു പിന്തുണ ഉണ്ടാകുന്നു, അവർ കൂടെ യാത്രയിലാണ് ചേരുന്നത്. അല്ല, ഞങ്ങൾ ഇന്ത്യാ സഖ്യത്തിൻ്റെ മീറ്റിങ്ങിലും മെനിഞ്ഞാന്ന് വെച്ച് കോൺഗ്രസ് അധ്യക്ഷനും രാഹുൽ ഗാന്ധിയും ശ്രീമതി സോണിയാഗാന്ധിയും എല്ലാം അഭ്യർത്ഥിച്ചിരുന്നു ഈ ജാഥയിൽ ജോയിൻ ചെയ്യാനായിട്ട് പറ്റാവുന്നൊരു സ്ഥലം. പക്ഷേ ജാഥയുടെ ഉദ്ദേശം അത്രയും വിപുലമായിട്ടുള്ളതാണ്. എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്ന യാത്രയാണ്. അത് അവരുടെ സൗകര്യം അനുസരിച്ച് അവർക്ക് തിരക്കുകളുണ്ടാവും, കാര്യങ്ങളുണ്ടാവും. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് അവർ ചേരണമെന്നാണ്, ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ചേരണമെന്നാണ്. പൊതുതെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് നിൽക്കുകയാണ്, മാസങ്ങൾ മാത്രമേ അതിൻ്റെ ഒരു പ്രഖ്യാപനം ഒരു പക്ഷേ യാത്രക്കിടയിലായിരിക്കും. അപ്പോൾ ആ രീതിയിൽ എങ്ങനെയായിരിക്കും പ്രത്യേകിച്ചും ആളുകൾക്ക് എങ്ങനെ ഊർജ്ജം പകരുന്ന യാത്രകളിൽ മറ്റൊരു, അതായത് ഡൽഹിയിൽ തന്നെ ഈ ഇലക്ഷൻ കാര്യങ്ങളെല്ലാം തിരഞ്ഞെടുപ്പ് പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് മറ്റൊരു ബദൽ മാർഗം കൂടെ ഒരുക്കിയിട്ടുണ്ട് നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളായിട്ട് അല്ല, അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മാനിഫെസ്റ്റോ കമ്മിറ്റി മാനിഫെസ്റ്റോയുമായി ബന്ധപ്പെട്ട കൺസൾട്ടേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പബ്ലിസിറ്റി കമ്മിറ്റി പബ്ലിസിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മുന്നോട്ട് പോകും സ്ഥാനാർത്ഥി നിർണയത്തിന് വേണ്ടി ഞങ്ങൾ സമിതികൾ നേരത്തെ തന്നെ തീരുമാനിച്ചു കഴിഞ്ഞു. അവർ സ്ക്രീനിങ് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതിന് എല്ലാ കാര്യത്തിലും രാഹുൽജി ഇൻവോൾവ് ചെയ്യേണ്ട ഘട്ടങ്ങളിലെല്ലാം രാഹുൽജി ഇൻവോൾവ് ചെയ്യും. അതിനകത്തുള്ള സംശയം ഇതിപ്പോൾ ടെലിഫോൺ ബന്ധങ്ങളില്ലേ, പിന്നെ ഇടയ്ക്ക് അത്യാവശ്യമുള്ള ഘട്ടങ്ങൾ അവിടെ പോകണം എന്ന് പറഞ്ഞാൽ അവിടെ പോകാനുള്ള ഒരുക്കങ്ങളും ഞങ്ങൾ ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. അതെ അതെ അതെ, 6600 കിലോമീറ്റർ ഉണ്ട്. ഇപ്പം ഞങ്ങൾ ആദ്യം ഒരു ഐഡിയ ഉണ്ടായിരുന്നു നോർത്ത് ഈസ്റ്റ് കട്ട് ചെയ്യാം, അത് ഒരിക്കലും കോൺഗ്രസ്സിന് പറ്റുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തരം ഘട്ടങ്ങളിൽ ഇപ്പോൾ ഈ നോർത്ത് ഈസ്റ്റുകൾ ഇതിലൂടെ ബസ്സല്ലാതെ ഒരു യാത്ര, പക്ഷേ എങ്കിലും പരമാവധി സ്ഥലങ്ങളിൽ പറ്റുന്നിടത്തൊക്കെ നമ്മൾ നടക്കുന്നുണ്ട്. ഈ ബസ് യാത്ര എന്ന് പറയുന്ന സമയത്ത് തന്നെ നമ്മൾ കേരളത്തിൽ കണ്ടതാണ് എങ്ങനെയാണ് ഈ നവകേരള സദസ് നടത്തിയതെന്ന്. പക്ഷേ അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് ഇവിടെ ബസ്സിൽ നിന്ന് ഇറങ്ങിയ ആളുകളെ അഭിസംബോധന ചെയ്യുന്നു. ബസ്സിനകത്തേക്ക് കുട്ടികളെയും അതുപോലെ തന്നെ ദുരിതം നേരിട്ട് അനുഭവിച്ചവരെ വിളിച്ച് കയറ്റി അവരുമായി സംസാരിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ യാത്ര പോകുന്നത്. അത് രാഹുൽ ഗാന്ധിയുടെ അതാണ് രാഹുൽ ഗാന്ധി എപ്പോഴും പറയാനുള്ളത്, ഞാൻ അങ്ങോട്ട് പറയാനല്ല ആളുകളുടെ പറയുന്നത് കേൾക്കാനാണ്. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഉള്ള അവരുടെ പറയുന്നത് കേൾക്കാനാണ് എൻ്റെ സമയം കൂടുതൽ ചിലവഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത് ഞാൻ പറയുകയും ചെയ്യും. അപ്പോൾ ഇന്ന് ബസ്സിൽ തന്നെ അദ്ദേഹത്തിൻ്റെ വിഷമം, കുറേ കൂടി ആളുകളെ കയറ്റാനുള്ള സംവിധാനം ബസ്സിനകത്ത് ഇല്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രയാസം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്ന 3-4 കസേരകളൊക്കെ എടുത്ത് മാറ്റിയിരുന്നത്, ചെയർസൊക്കെ ബസ്സിനകത്തുണ്ടായിരുന്നത്. അപ്പോൾ അത് ആ ചെയർസൊക്കെ മാറ്റിയപ്പം ഇപ്പം ഇന്നു മുതലാണ് കുട്ടികൾ വരുന്നവരെല്ലാം അതിനകത്ത് കയറ്റി മറ്റേ വഴിയിലൂടെ വിട്ട് ഫോൺ അവരെയൊക്കെ കണ്ട് സംസാരിക്കാനുള്ള അവസരം തുടങ്ങി. പിന്നെ പരമാവധി സ്ഥലങ്ങളിൽ ഇറങ്ങിയിട്ട് അദ്ദേഹം പോകുന്നുണ്ട്. അപ്പോൾ ആളുകൾ ഇത് യാത്ര എന്തിനാണ്? നമ്മുടെ യാത്ര നമ്മളങ്ങോട്ട് പറയാനല്ലോ, ആളുകൾക്ക് പറയാനുള്ള പ്രയാസങ്ങൾ കേൾക്കാനും അവരുമായിട്ട് ആശയവിനിമയം നടത്താനും അല്ലേ യാത്ര? അതാണ് ആ പർപ്പസ്. തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പൂർണ്ണ വിശ്വാസം തന്നെയുണ്ടല്ലോ? തീർച്ചയായിട്ടും ഞങ്ങൾ തിരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ കാലം കെട്ട കാലമാണ്.
ഇത് മാറണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഭൂരിപക്ഷം ജനങ്ങളും. അതിനെ മറികടക്കാനാണ് അവർ ജാതിയും വർഗീയതയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനൊരു അവസാനം ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനിടെ മോദി സർക്കാരിന് കീഴിലുണ്ടായ അനീതിക്കെതിരെ ശബ്ദമുയർത്തുക, ന്യായമെന്ന അവകാശത്തിനു വേണ്ടി പോരാടുക എന്ന ആവശ്യവുമായി രാഹുൽ ഗാന്ധി മുന്നേറുകയാണ്. വൈശാഖ് ജയപാലിനോടൊപ്പം അർജുൻ പീതാംബരൻ, മാതൃഭൂമി ന്യൂസ്.